നമസ്കാരം. ഒരു വ്യക്തി എപ്പോഴാണ് ആത്മഹത്യ ചെയ്യുന്നത്, എങ്ങനെയായിരിക്കും ആത്മഹത്യ ചെയ്യാന്ന് നമുക്ക് മുൻകൂട്ടി കണ്ടെത്താനായിട്ട് സാധിക്കാത്തത് കൊണ്ടാണ് സൂയിസൈഡ് പ്രിവെൻഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രോഗ്രാംസ് നമ്മുടെ ഇവിടെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ആ വ്യക്തിയുടെ ലൈഫ് സേവ് ചെയ്യാനായിട്ട് പറ്റാത്തത്. എന്നാൽ ഡിജിറ്റൽ സാങ്കേതികവിദ്യയുടെ സഹായത്തോടു കൂടി, ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ, സ്മാർട്ട് വാച്ചുകൾ ഉപയോഗിച്ച് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് സൂയിസൈഡുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ കാണുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ടുള്ള സൈക്കോ സോഷ്യൽ ഇന്റർവെൻഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെയും അവരുടെ കുടുംബത്തിൻ്റെയും ജീവിതം നമുക്ക് സംരക്ഷിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് സ്മാർട്ട് വാച്ച് ഉപയോഗിച്ച് നമുക്കൊരു വ്യക്തിയുടെ ആത്മഹത്യ പ്രവണത കണ്ടെത്താം, എങ്ങനെ തടയാം എന്നതിനെ കുറിച്ച് അറിയാനായിട്ട് വീഡിയോ അവസാനം വരെയും കാണുക. ഞാൻ ജയേഷ്, കൗൺസിലർ ആൻഡ് സൈക്കോളജിസ്റ്റ്, ഗവൺമെന്റ് ജനറൽ ഹോസ്പിറ്റൽ, ഇരിങ്ങാലക്കുട, തൃശൂർ. യൂണിവേഴ്സിറ്റി ഓഫ് നോർത്ത് കൊളീനിയയിലെ PhD സ്കോളറായിട്ടുള്ള ബെഞ്ചമിൻ W നെൽസന്റെ ഏറ്റവും പുതിയ പഠനത്തിലാണ് സ്മാർട്ട് വാച്ച് ഉപയോഗിച്ച് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഏതെങ്കിലും ഒരു വ്യക്തിയിൽ ഹൈ റിസ്ക് ബിഹേവിയർ റിലേറ്റഡ് ടു സൂയിസൈഡ് ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുമെന്ന് പറയുന്നത്. സാധാരണ നിങ്ങളെല്ലാവരും സ്മാർട്ട് വാച്ച് ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ആയിരിക്കും, അതിൻ്റെ ഫംഗ്ഷൻസ് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. പ്രധാനമായിട്ടും നമ്മൾ സ്മാർട്ട് വാച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹാർട്ട് ബീറ്റുകൾ, നമ്മുടെ റെസ്പിറേറ്ററി റേറ്റ്, സ്ലീപ്പിൻ്റെ ടൈം, എത്രത്തോളം നമ്മൾ നടന്നു, എത്രത്തോളം ഇരുന്നു, അതുമാത്രമല്ല നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന നമ്മുടെ ഓക്സിജൻ ലെവൽ ഒക്കെയെല്ലാം നമുക്ക് കൃത്യമായിട്ട് തന്നെ കറക്റ്റായിട്ടും, ഒപ്പം നമ്മുടെ കാലറീസ്, എത്ര കാലറീസ് ഒരു ദിവസം ബേൺ ചെയ്തു, എത്ര ടൈം എക്സസൈസ് ചെയ്തു തുടങ്ങി നിരവധി കാര്യങ്ങൾ നമുക്ക് മോണിറ്റർ ചെയ്ത് ഒരു ദിവസം കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ സ്മാർട്ട് വാച്ച് എന്ന് പറയുന്നത് നമ്മളെ റിസ്റ്റിന് ചുറ്റുമുള്ള ഒരു ഡോക്ടറായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ നമ്മുടെ ശരീരത്തിനകത്ത് നടക്കുന്ന എന്തെങ്കിലും ചില മാറ്റങ്ങൾ, എന്തെങ്കിലും ഒരു പ്രോബ്ലംസുകൾ കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഈ സ്മാർട്ട് വാച്ച് ഒപ്പിയെടുക്കും. ആ റിപ്പോർട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് അതുമായി ബന്ധപ്പെട്ട ഒരു ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ, കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ, ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നമുക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടെത്തി പെട്ടെന്ന് തന്നെ അത് പരിഹരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സാധാരണയായിട്ട് നമ്മൾ സൂയിസൈഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന വ്യക്തികൾ പല കാരണങ്ങൾ കൊണ്ട് സൂയിസൈഡ് ചെയ്യാം. അവർക്ക് വ്യക്തിപരമായിട്ടോ കുടുംബപരമായിട്ടോ തൊഴിൽ സംബന്ധമായിട്ടോ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ മാനസിക പ്രശ്നങ്ങളോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടുവയ്ക്കില്ല സൂയിസൈഡ് ചെയ്യാനായിട്ട് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ, അവരുടെ ആദ്യത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് അവരെടുത്ത തീരുമാനം രണ്ടാമത് ഒരാൾ അറിയാനായിട്ട് പാടില്ല. അതിനു വേണ്ടിയിട്ട് അവർ പലതരത്തിലും ഇതിങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കാനായിട്ടും അല്ലെങ്കിൽ മൂടി വയ്ക്കാനൊക്കെ എല്ലാം ശ്രമിക്കും. പക്ഷേ എത്രയൊക്കെ മൂടി വെച്ചാലും മനസ്സിനെ നമുക്ക് മൂടി വയ്ക്കാനായിട്ട് സാധിക്കില്ല. മനസ്സിനകത്ത് എന്തെങ്കിലും ചിന്തകൾ വരുന്ന സമയത്ത് അതൊരു വ്യക്തിയുടെ പെരുമാറ്റങ്ങളെയും പ്രവൃത്തികളെയും ശാരീരിക പ്രവർത്തനങ്ങളെയും വരെ ബാധിക്കും. പ്രത്യേകിച്ച് സൂയിസൈഡ് ചെയ്യാനായിട്ട് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവരുടെ ഹാർട്ട് റേറ്റും സ്ലീപ്പിനെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ബാധിക്കുക. ഒപ്പം തന്നെ അവരുടെ എക്സസൈസിൻ്റെ ഡ്യൂറേഷൻസ്, എത്ര കലോറി അവർക്ക് സ്പെൻഡ് ചെയ്യുന്നു, എത്ര മണിക്കൂർ അവർ ഇരിക്കുന്നു, എത്ര മണിക്കൂർ ഉറങ്ങുന്നു, അതിലെത്രത്തോളം ഡിസ്റ്റർബൻസ് വന്ന്, ഇതൊക്കെയെല്ലാം നമ്മൾ സ്മാർട്ട് വാച്ച് കയ്യിൽ കെട്ടിക്കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മോണിറ്റർ ചെയ്യും. അങ്ങനെ മോണിറ്റർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അതുപയോഗിച്ച് തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട ആരെങ്കിലും അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും വ്യത്യസ്തതകൾ കാണുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സാധാരണയായിട്ട് നമ്മളൊക്കെ എല്ലാം എന്തെങ്കിലും ഒരു മൂഡ് ഓഫ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളുടെ ഭക്ഷണ രീതികളെയും നമ്മുടെ എക്സസൈസുകളെയും ഒക്കെ എല്ലാം ബാധിക്കുക, അതുപോലെ തന്നെ അമിതമായിട്ട് സ്ട്രെസ്സും നമ്മുടെ ശരീരത്തിനകത്ത് ഉൽപ്പാദിപ്പിക്കും. ഇതൊക്കെ നമ്മളുടെ ദൈനംദിന പ്രവർത്തനങ്ങളെയൊക്കെ എല്ലാം ബാധിക്കും, പ്രത്യേകിച്ച് ഹാർട്ട് റേറ്റിനും റെസ്പിറേറ്ററി റേറ്റിനും. അങ്ങനെ ഇതൊക്കെ എല്ലാം ബാധിക്കുമ്പോൾ നമ്മൾ ഈ റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കറിയാൻ പറ്റും ആ പർട്ടിക്കുലർ പേഴ്സണിന് എന്തൊക്കെയോ പ്രോബ്ലംസുകളുണ്ട്. മേ ബി അത് ഫിസിക്കലാക്കാം, അല്ലെങ്കിൽ സൈക്കോളജിക്കലാക്കാം, അല്ലെങ്കിൽ സൂയിസൈഡൽ ടെൻഡൻസി ആകാം. അങ്ങനെ കാണുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ടും അത് അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഫിസിക്കലായിട്ടൊരു ഫിസിഷ്യനെ കാണുന്നു. അവരെല്ലാം ബേസിക് ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ എല്ലാം നടത്തിയിട്ട് ഇതൊക്കെ എല്ലാം നോർമലാണെങ്കിൽ സ്വാഭാവികമായിട്ടും നെക്സ്റ്റ് സ്റ്റേജ് അത് സൈക്കോളജിക്കലാണ്. അപ്പോൾ ഞങ്ങളെപ്പോലെയുള്ള ആളുകളെയൊക്കെ എല്ലാം അടുത്ത് വരികയും ഞങ്ങൾ ആ വ്യക്തിയുമായിട്ട് സംസാരിച്ച് എന്തൊക്കെ മാറ്റങ്ങളുണ്ടെന്നൊക്കെ എല്ലാം ഹിസ്റ്ററി എടുത്ത് കഴിയുമ്പോൾ തന്നെ തീർച്ചയായിട്ടും അറിയാൻ പറ്റും അയാളുടെ ഉള്ളിൽ അയാൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ അയാൾ തീരുമാനമെടുത്തതായിട്ടുള്ള ജീവിതം എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കണമെന്ന ചിന്ത. അപ്പോൾ തന്നെ നമ്മൾ കൃത്യമായിട്ടുള്ള സൈക്കോ സോഷ്യൽ ഇൻ്റർവെൻഷൻസും സൈക്കോ തെറാപ്പികളൊക്കെ എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഈ പർട്ടിക്കുലർ പേഴ്സണെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, നമുക്ക് ഓൾറെഡി ഏതെങ്കിലും ഒരു വ്യക്തി ആത്മഹത്യ ചെയ്യാനായിട്ട് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവരറിയാതെ തന്നെ കാണിച്ചു തരുന്ന കുറച്ച് ലക്ഷണങ്ങളുണ്ട്, അതായത് 7 വാർണിംഗ് സൈൻസ്.
ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ ഓൾറെഡി ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് നോക്കി കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളുടെ പ്രിയപ്പെട്ടവരോ നിങ്ങളുടെ പരിചയത്തിലുള്ളതോ അയൽപ്പക്കത്തോ കൂടെ ജോലി ചെയ്യുന്ന ആയിക്കൊള്ളട്ടെ, ആ ലക്ഷണങ്ങൾ കാണുന്നത് തന്നെ എത്രയും പെട്ടെന്ന് സൈക്കോളജിസ്റ്റ്മാരെ കാണിക്കുക. കൃത്യമായിട്ടും അവർ ഇടപെടലുകൾ നടത്തി കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് സേവ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. സോ ഓരോ ജീവനും വിലപ്പെട്ടതാണ്. ഏതൊരു പ്രശ്നത്തിനും ആത്മഹത്യ ഒരു പ്രതിവിധിയല്ല എന്ന് എല്ലാവരും മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഈ പറയുന്ന സ്മാർട്ട് വാച്ച് ഇന്റർവെൻഷൻ വലിയൊരു മാറ്റത്തിനാണ് സ്വാഭാവികമായിട്ടും വഴിവെക്കുന്നത്. സോ അതുകൊണ്ട് നിങ്ങളെല്ലാവരും പരമാവധി സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുകൊണ്ട് തന്നെ സ്മാർട്ട് വാച്ചുകൾ ഉപയോഗിക്കുക. അതൊക്കെ ഉപയോഗിച്ച് കൃത്യമായിട്ട് നിങ്ങളുടെ ഹെൽത്തും നിങ്ങളുടെ വെൽത്തും മോണിറ്റർ ചെയ്യുക. നിങ്ങളുടെ ബോഡിയിലും മൈൻഡിലും എന്തെങ്കിലും ചേഞ്ചസ് കാണുമ്പോൾ അപ്പോൾ തന്നെ സ്മാർട്ട് വാച്ച് അത് ഒപ്പിയെടുക്കും. അതിൻ്റെ റിപ്പോർട്ട് പ്രകാരം സംശയം തീർക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ഫിസിഷ്യനെയോ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെ കണ്ടത് ക്ലാരിഫൈ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം സേഫാക്കി നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. സൈക്കോളജിയുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. താങ്ക് യു.